അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ലില്ലാഹി ജുനൂദൻ ലം തറൗഹാ. അല്ലാഹു തആലക്ക് ഈ ഭൂമിയിൽ ചില പട്ടാളക്കാരുണ്ട്, അവരെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ കഴിയാത്ത പട്ടാളമാണ്. ആ പട്ടാളങ്ങളൊക്കെ എവിടെയോ ഒളിഞ്ഞിരിക്കുകയാണ്. ആ പട്ടാളമെങ്ങാനും ഒന്ന് കണ്ണു തുറന്ന് നിങ്ങളിലേക്കൊന്ന് നോക്കിയാൽ നിങ്ങളെല്ലാവരും പേടിച്ച് മാളത്തിൽ ഒളിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര ചെറിയ ജീവികളാണ്. വവ്വാലിനകത്തുള്ള ജീവിയാണെന്നാണ് നിഗമനം. ഇരിക്കട്ടെ, എത്ര ചെറുതാണത്, എത്ര നിസ്സാരമാണത്. ആ നിസ്സാരമായ വൈറസിന്റെ മുൻപില് ലോകം പകച്ചു നിൽക്കുകയാണ്, ലോകം പേടിച്ചരണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബിന്റെ പട്ടാളമാണ്, പടച്ച റബ്ബിന്റെ സൈന്യമാണ്. അങ്ങനെ ഈ ദുനിയാവിലെ ഭൂമിയിൽ എത്ര കോടിക്കണക്കിന് പട്ടാളക്കാരുണ്ട് മക്കളെ. അല്ലാഹുവിന്റെ പട്ടാളമെങ്ങാനും കണ്ണു തുറന്നാൽ ഏതെങ്കിലും എലികളുടെയോ വവ്വാലുകളുടെയോ സൂക്ഷ്മജീവികളുടെയോ അഴുക്കുജാലികളിലോ മറ്റെവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കുന്ന പട്ടാളം ഒന്ന് കണ്ണു തുറന്നാൽ ഇന്ത്യന്റെ മിലിറ്ററിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമേരിക്കന്റെ മിലിറ്ററിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആണവായുധങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളെ യുദ്ധസാമഗ്രികളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇല്ല. ഈ പടച്ച റബ്ബിന്റെ പട്ടാളത്തിന്റെ മുൻപിൽ നിങ്ങൾ പത്തിമടക്കിയിട്ട് മരണത്തിന് കീഴടങ്ങലല്ലാതെ മറ്റു മാർഗങ്ങളില്ല.